Hi friends, Assalamualaikum. Ajuskitchen welcome. അപ്പോൾ ഇന്നത്തെ റമദാൻ സ്പെഷ്യൽ റെസിപ്പി ചിക്കൻ റോൾ ആണ്. വീട്ടിൽ ചിക്കനും ബ്രെഡും ഒക്കെ ഉണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ട്രൈ ചെയ്തൊക്കെ നോക്കുക. കമന്റ് ബോക്സിൽ വന്നിട്ട് ഫീഡ്ബാക്ക് എഴുതി അറിയിക്കുക. അപ്പോൾ ആദ്യമായിട്ടൊക്കെ കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എങ്ങനെയാണ് ചിക്കൻ റോൾ ഉണ്ടാക്കാൻ നോക്കാം. ആദ്യം തന്നെ 2-3 ബോൺലെസ് പീസ് ചിക്കൻ എടുക്കുക. അത് ചെറിയ രീതിയിൽ ഇതേപോലെ തന്നെ കട്ട് ചെയ്തെടുക്കുക. ഇനി നമ്മളിത് നമ്മൾ ഫില്ലിംഗ് ഉണ്ടാക്കുന്നതിന് മുമ്പ് ഇതിനകത്തേക്ക് കുറച്ച് മസാലപ്പൊടികൾ ചേർക്കാം. അതിന് വേണ്ടിയിട്ട് 1 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, ചാറ്റ് മസാല 1/2 ടീസ്പൂൺ, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് 1/2 ടീസ്പൂൺ, ആവശ്യത്തിന് ഉപ്പ്, ഗരം മസാല പൗഡർ 1/2 ടീസ്പൂൺ ചേർക്കാം. ഇത്രയും ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്നങ്ങ് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് നമുക്കൊന്നങ്ങ് മാറ്റി വയ്ക്കാം. ഇനി പാൻ അടുപ്പിലേക്ക് വെച്ച് ചൂടാകുമ്പോൾ അതിനകത്തേക്ക് കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ഒരു വലിയ സവാള ചോപ്പ് ചെയ്ത് ചേർത്ത് വഴറ്റി കൊടുക്കാം. ഒന്നങ്ങ് വഴഞ്ഞു വരുമ്പോൾ ഇതിനകത്തേക്ക് ക്യാപ്സിക്കം 2-3 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുക. അതിൻ്റെ ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ കുറച്ച് കൂടുതൽ ചേർത്താലും കുഴപ്പമില്ല. ഇത് നന്നായിട്ടൊന്നങ്ങ് വഴറ്റിയെടുത്തതിന് ശേഷം നമ്മൾ മസാലയൊക്കെ തേച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ ഉണ്ടല്ലോ, അതും കൂടെ ഇതിനകത്തേക്ക് ചേർത്ത് വഴറ്റി കൊടുക്കാം. ചിക്കൻ നല്ല രീതിയിൽ ഒന്ന് കുക്കായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഇതിനകത്തേക്ക് വെള്ളമൊന്നും ഒഴിക്കേണ്ട കാര്യമില്ല. നമ്മളിത് നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ഫ്ലെയിം സിമ്മിലാക്കിയിട്ട് ഇതൊന്ന് മൂടി വെച്ച് വേവിക്കാം. അപ്പോൾ മൂടി വെച്ചിട്ട് എടുക്കുമ്പോൾ തന്നെ അതിങ്ങനെ വെള്ളം, ആ ചിക്കനിൽ നിന്ന് തന്നെ വെള്ളം ഇങ്ങനെ ഊറി വരും. അതിനുശേഷം വീണ്ടും അടച്ചു വെച്ചിട്ട് വേവിക്കാം. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ചിക്കൻ വെന്ത് കിട്ടും. ഇപ്പോഴും അതിനകത്ത് വെള്ളമുണ്ട്. ഈ വെള്ളം നന്നായിട്ടൊന്ന് ഡ്രൈ ആയിട്ട് എടുക്കുക. അതിനുശേഷം അതിനകത്തേക്ക് 2 ടീസ്പൂൺ ചതച്ചെടുത്ത മുളക് പൊടിയും ആവശ്യത്തിന് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തിട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ നമ്മുടെ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഇനി നല്ല ഫ്രഷ് ആയിട്ടുള്ള ബ്രെഡ് എടുക്കുക. അതിൻ്റെ 4 സൈഡും ഒന്നങ്ങ് കട്ട് ചെയ്ത് കളയാം. അല്ലെങ്കിൽ നമ്മൾ ചിക്കൻ ഇതിനകത്തേക്ക് ഫില്ലിംഗ് ഒക്കെ വെച്ചിട്ട് റോൾ ചെയ്തെടുക്കുമ്പോൾ കറക്റ്റായിട്ട് ഇതിങ്ങനെ ഷേപ്പ് ചെയ്തെടുക്കാൻ പറ്റില്ല. ഇനി ചപ്പാത്തി കുഴലോ എന്തെങ്കിലും വെച്ചിട്ട് ഒന്നങ്ങ് പരത്തി കൊടുക്കാം. അപ്പോൾ ഫ്രഷ് ആയിട്ടുള്ള ബ്രെഡ് ആണെങ്കിൽ മാത്രം നമുക്ക് കറക്റ്റായിട്ട് ഇങ്ങനെ പരത്താൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഇത് പൊടിഞ്ഞു പോകാൻ വേണ്ടിയിട്ട് സാധ്യതയുണ്ട്. ഇപ്പോൾ ഇത് പരത്തി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഫില്ലിങ് ഒരു സൈഡിൽ വെച്ചിട്ട് ഇതൊന്ന് റോൾ ചെയ്ത് എടുക്കാം. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ഇത് കഴിയും. ആ ഒരു ഫില്ലിങ് ഉണ്ടാക്കിയെടുക്കുക. പിന്നെ ബ്രെഡ് ഇതേ കണക്ക് പരത്തിയിട്ട് ഈ ഫില്ലിങ് വെച്ചിട്ടൊന്ന് റോൾ ചെയ്തെടുത്താൽ മാത്രം മതി. വെള്ളം വെച്ചിട്ട് തന്നെ നമുക്കിതങ്ങ് ഒട്ടിച്ചെടുക്കാം. അതിൻ്റെ സൈഡ് 2 സൈഡും വെള്ളത്തിൽ ജസ്റ്റ് ഒന്ന് മുക്കിയതിന് ശേഷം ഒന്നങ്ങ് ഒട്ടിച്ച് കൊടുത്താൽ കറക്റ്റായിട്ടത് കിട്ടും. ഇപ്പോൾ നല്ല രീതിയിൽ തന്നെ റോൾ ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ വളരെ പെട്ടെന്ന് നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റും. ഇപ്പോൾ കയ്യിലിരിക്കുന്ന ബ്രെഡ് കുറച്ച് പഴയതാണ് എങ്കിൽ വെള്ളം ഒന്ന് നനച്ചു കൊടുത്തതിന് ശേഷം പതിയെ ചെയ്തെടുത്താൽ മതിയായിരിക്കും. അപ്പോൾ അത് പൊട്ടിപ്പോകത്തില്ല. ഇനി ബാക്കിയുള്ള എല്ലാ ബ്രെഡും ഇതേപോലെ തന്നെ ചെയ്തെടുക്കാം. ഇപ്പോൾ ബ്രെഡെല്ലാം റോൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി സാധാരണ ചെയ്യുന്നത് പോലെ തന്നെ മുട്ടയിലേക്ക് ഡിപ്പ് ചെയ്യുക. ബ്രെഡ് ക്രംസിലേക്ക് കോട്ട് ചെയ്തെടുത്തതിന് ശേഷം ഫ്രൈ ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ബ്രെഡ് ക്രംസ് നമ്മൾ ഇതുപോലെ നമ്മൾ കോട്ട് ചെയ്തെടുത്തതിന് ശേഷം ഫ്രീസറിൽ നമുക്ക് ഒരു നല്ലൊരു എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ അടച്ചു വെച്ച് സൂക്ഷിക്കാം. എന്നിട്ട് ആവശ്യത്തിന് കുറേശ്ശെ എടുത്ത് ഫ്രൈ ചെയ്തെടുത്ത് കഴിക്കാവുന്നതാണ്. അപ്പോൾ കുറച്ച് കൂടുതലായിട്ട് നമ്മളിത് ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് നോമ്പ് അടുത്ത ദിവസത്തിന് വേണ്ടിയിട്ട് ഇത് ചെയ്തെടുക്കാം. ഇപ്പോൾ ഫ്രീസറിൽ സൂക്ഷിച്ച് വെച്ചതിന് ശേഷം അടുത്ത ദിവസം എടുത്ത് ഫ്രൈ ചെയ്യുന്നതിന് 1 മണിക്കൂർ മുന്നേ എടുത്ത് പുറത്ത് വെക്കുക. അതിൻ്റെ ഐസൊക്കെ ഒന്ന് വിട്ടതിന് ശേഷം ഒന്നുകൂടി നമ്മൾ മുട്ടയിൽ ഡിപ്പ് ചെയ്തിട്ട് ബ്രെഡ് ക്രംസിലേക്ക് കോട്ട് ചെയ്ത് വീണ്ടും ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ടിരിക്കും. ഇപ്പോൾ തന്നെ ഇതെല്ലാം ഞാൻ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ല വെളിച്ചെണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കാം. ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ചിട്ട് വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ബ്രെഡ് ആകുമ്പോൾ വളരെ പെട്ടെന്ന് ഇതിലേക്ക് എണ്ണ കുടിക്കും. അതുകൊണ്ട് ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം തിരിച്ചു മറിച്ച് വിട്ടിട്ട് ഈ ഒരു ഗോൾഡൻ കളറാകുമ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റാം. ഇപ്പോൾ ചിക്കൻ റോൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇഫ്താറിനൊക്കെ നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നോട്ടിഫിക്കേഷൻ കിട്ടാനായിട്ട് ബെല്ലൈക്കൺ എനേബിൾ ചെയ്തിടാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോ ആയി ഇൻഷാ അല്ലാഹ് വീണ്ടും കാണാം.